കച്ചവടം തുടങ്ങേണ്ട പരിപാടി വല്ലതും ഉണ്ടോ? ഇതെന്താ ഇങ്ങനെ പച്ചക്കറിയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ടല്ലോ? എന്നാ പരിപാടി മനസ്സിലാവുന്നില്ലല്ലോ. അപ്പം ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ പച്ചക്കറി വെച്ചിട്ട് എന്ത് ക്ലീനിങ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ പച്ചക്കറി വെച്ച് ക്ലീനിങ് അല്ല, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്, ഫ്രിഡ്ജ് എങ്ങനെ ഓർഗനൈസ് ചെയ്യും, അങ്ങനെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്, വളരെ പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ്. അതുകൊണ്ട് തന്നെ പുറത്തത്തെ പെയിൻ്റൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ ഫ്രിഡ്ജും ഒരുപക്ഷെ നല്ല ക്ലീൻ ആയിരിക്കാം. പക്ഷേങ്കിൽ ഇടവിട്ട ദിവസങ്ങളിൽ നമുക്കിപ്പം ചെയ്തുകൊണ്ടിരിക്കുമ്പം ആദ്യം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് തുടങ്ങുന്ന ടൈമിൽ, അതായത് ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയതിന് ശേഷം കുറച്ച് ദിവസം നമുക്ക് നല്ല വൃത്തിയിൽ കൊണ്ടുപോകാനുള്ളൊരു മനസ്സുണ്ടാവും അല്ലേ? അപ്പോൾ അതിനുശേഷം പിന്നെ എല്ലാം വെച്ചിട്ട് അവിടെ വെക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. അപ്പം എൻ്റെ ഫ്രിഡ്ജ് ഇപ്പോൾ ആ രീതിയിലാണ് ഉള്ളത്, പലതും പല വഴിക്കാണുള്ളത്. അപ്പം ഇതൊക്കെ മാറ്റിയതിന് ശേഷം എല്ലാം എടുത്ത് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയാണ് ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെൽക്കം ബാക്ക് ടു സലീസ് വ്ളോഗ്സ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യം സ്വിച്ച് ഓഫ് ചെയ്യുക. അതിന് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം പ്ലഗ് ഔട്ട് ചെയ്യുക. പ്ലഗിൽ നിന്ന് പിന്നെ മാറ്റിയതിന് ശേഷം മാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാവൂ. ഒരിക്കലും നമ്മൾ പ്ലഗുമായിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ എനിവേ എവിടെ നിന്നായാലും എന്തെങ്കിലും ഒരു ഷോക്ക് അടിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഫ്രിഡ്ജ് പഴയതാകുമ്പോൾ ഷോക്ക് കൂടും. അപ്പം നിങ്ങൾ പഴയതായാലും പുതിയതായാലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പം ആദ്യമേ നമ്മൾ വയർ ഇതിൽ നിന്നേക്ക് മാറ്റുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അതിനുശേഷം എല്ലാ സാധനങ്ങളും മാറ്റുക. പിന്നെ ഞാനിവിടെ ഇപ്പം ചെയ്യുന്നത് ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അതിൽ ആദ്യം ഒഴിച്ചിട്ടുള്ളത് ഒരു വിനാഗിരിയാണ്. ആ വിനാഗിരി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യം, അതായത് ഫ്രിഡ്ജിൽ എത്ര എമൗണ്ട് ഏകദേശം നമുക്ക് വേണ്ടി വരുന്നത് നോക്കിയിട്ട് ആദ്യം നമുക്ക് അതിനനുസരിച്ചിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുക്കുന്നത് വിമ്മിൻ്റെ ജെല്ലാണ്, അതായത് ഡിഷ് വാഷ് ജെല്ലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം വിമ്മിൻ്റെ ജെല്ല് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ഫ്രിഡ്ജിൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ എല്ലാ തട്ടുകളും ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എമൗണ്ട് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം ബേക്കിംഗ് സോഡ അപ്പക്കാരാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെ എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ ഓൾറെഡി ഇപ്പം ക്ലീനിങ് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് വെള്ളം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിലുള്ള കേടുപാടുകളെല്ലാം ആദ്യം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഒപ്പിയെടുത്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. ഫ്രിഡ്ജിൻ്റെ എല്ലാ സൈഡിലും ഇതുപോലെ ക്ലീൻ ചെയ്തിടുക, നനഞ്ഞ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിടുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ ആദ്യം ഒരു സ്ക്രബ്ബറിലോ മറ്റോ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിലെ എല്ലാ ഭാഗങ്ങളിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതായത് നമ്മൾ ഈ സൊല്യൂഷൻ മനസ്സിലായില്ലേ, വിനാഗിരി, അപ്പക്കാരം, അതുപോലെ തന്നെ നമ്മൾ വിമ്മിൻ്റെ ജെല്ല്. അത് ഏത് ജെല്ലായാലും കുഴപ്പമില്ല, നമ്മളെ ഡിഷ് വാഷ് ജെല്ല് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് ചേർത്തതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ മുക്കിലും മൂലയിലും എല്ലാവിടെയും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നുള്ളൂ. സ്ക്രബ്ബർ വെച്ച് ക്ലീൻ ചെയ്യുന്ന സമയം തന്നെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലീനായി കിട്ടും. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലെടുത്ത ഓരോ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കുന്ന ടൈമും ഉണ്ട്. ഇതൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ. അപ്പം ഇതേ സൊല്യൂഷൻ അതിനനുസരിച്ച് നമ്മൾ ആദ്യമേ സൊല്യൂഷൻ എടുക്കണം കേട്ടോ. ഡബിൾ ഡോർ ആയാലും സിംഗിൾ ഡോർ ആയാലും നമുക്ക് ക്ലീൻ ചെയ്യാൻ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി എടുക്കണം. അപ്പോൾ എല്ലാ ബോക്സും അതേപോലെ നമ്മൾ ഈ ഒരു തട്ടും എല്ലാം ക്ലീൻ ചെയ്ത് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് എടുക്കുക. അതിനുശേഷം ഇതൊന്ന് വെയിലത്ത് വെച്ചിട്ടോ മറ്റോ ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ആറിയൊരു തുണി എടുത്തിട്ട്, അതായത് ഒട്ടും വാട്ടർ കണ്ടൻറ്റ് ഇല്ലാതെ ഒരു തുണി എടുത്തിട്ട് വേണം നമ്മളിതൊന്ന് ഒപ്പിയെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഫ്രിഡ്ജ് ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയി കാണും. അതിനുശേഷം നല്ലൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇത് നല്ലപോലെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കുക. അങ്ങനെ നല്ലപോലെ എല്ലാ സൈഡും ഉരച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ചെറിയ നനവുള്ള തുണി എടുത്തിട്ട് ആ സോപ്പിൻ്റെ പശ പോലെയുള്ള ആ ഒരു ഇതൊക്കെ തുടച്ച് മാറ്റും. അതിനുശേഷം നല്ല ആറിയ തുണി എടുത്തിട്ട് എല്ലാ ഭാഗങ്ങളും ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പഴയ സാധനങ്ങളെല്ലാം പഴയ സ്ഥലത്തോട്ടേക്ക് തന്നെ മാറ്റി വെക്കാം. അപ്പോൾ എൻ്റെ സാധനങ്ങൾ പഴയതൊക്കെ അതിൻ്റെ സ്ഥലത്ത് തന്നെ വെച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ട് തോന്നും.
അപ്പോൾ പിന്നെ ഉള്ളത് പച്ചക്കറി എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നതെന്നുള്ളത്. പച്ചക്കറി എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നതാണ്, ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ ഉള്ളി, ഉരുളക്കിഴങ്ങ് ഇതുപോലെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അത് പണ്ടേ അങ്ങനെയാണ്. അപ്പം ഞാൻ പിന്നെ ഉള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കാറില്ല. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു മൂടി ഉണ്ടാവുമല്ലോ, ആ മൂടിയിലോട്ടേക്കാണ് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് വെക്കുന്നത്. അല്ലാണ്ട് ഇതൊക്കെ ഓർഗനൈസ് ചെയ്യാൻ 3 തട്ടായിട്ടുള്ള സ്റ്റാൻഡുകളൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാൻ എൻ്റെ രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റണം എന്നില്ലല്ലോ. അപ്പോൾ നമുക്കുള്ള സൗകര്യങ്ങൾ കൊണ്ട് എങ്ങനെ ഓർഗനൈസ് ചെയ്യാം എന്നാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതും. അപ്പോൾ ഉള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചു. അതിൻ്റെ മേലെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഉള്ളത് വെച്ചു. പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കടല, മമ്പയർ, പയർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ലേ, പയർ ഐറ്റംസ്, അല്ലെങ്കിൽ അടുക്കളയിലേക്ക് വാങ്ങുന്ന ഓരോ സാധനത്തിൻ്റെ കവർ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക. സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു പച്ചക്കറി വാങ്ങുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു പച്ചക്കറി ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് എയർ ടൈറ്റായിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പച്ചക്കറി ഒന്നും കേടുകൂടുകയില്ല, കുറച്ച് കാലത്തേക്ക് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ 1 മാസത്തേക്ക് അങ്ങനെയൊന്നും വാങ്ങി വെക്കില്ലല്ലോ, മാക്സിമം പോയ ഒരാഴ്ച, 1.5 ആഴ്ച അതുവരെയും പച്ചക്കറി അനങ്ങാണ്ട് തന്നെ നമുക്ക് കിട്ടും, ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ബീൻസിനൊക്കെ ഞെട്ട് കളഞ്ഞ് വെക്കും, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ വാങ്ങിയ പോലെ തന്നെ അതിലിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പച്ചക്കറി ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് വെക്കുക. അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി അങ്ങനെ ഇട്ട് വെക്കാനുള്ള ഒരു പാത്രമാണ് ഇത്. ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ്. പച്ചമുളക് ഇതുപോലെ ഞെട്ട് കളഞ്ഞിട്ട് ഒരു നമ്മളിപ്പോൾ ഐസ്ക്രീമിൻ്റെ ബോക്സൊക്കെ ഉണ്ടാവില്ലേ, ആ ബോക്സിൻ്റെ അകത്തോട്ടേക്ക് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അത് മൂടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോ പച്ചക്കറികൾ ഞാനിങ്ങനെ പിന്നെ ഈ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം ഈ കവറിലാക്കിയിട്ട് എടുത്തു വെച്ചു. കവറിലെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ അകത്തേക്ക്, പച്ചക്കറി ബോക്സിൻ്റെ അകത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഒരു ഹൈറ്റ്, അതായത് വലിയൊരു വെയിറ്റുള്ള പോലെ തോന്നുന്ന സംഭവങ്ങൾ, അതായത് ക്വാണ്ടിറ്റി കൂടുതലുള്ള ഐറ്റംസ് താഴോട്ടേക്ക് വെച്ചിട്ട് എളുപ്പം എടുക്കാനുള്ള കാര്യങ്ങൾ. അതിപ്പോൾ എങ്ങനെയായാലും പച്ചക്കറി നമുക്ക് ഡെയിലി യൂസിന് വേണ്ടത് നമ്മൾ എന്തായാലും തിരഞ്ഞുകൂടി എടുക്കും. പക്ഷേങ്കിൽ തിരിച്ചു വെക്കുമ്പോൾ അതേപോലെ നീറ്റായിട്ട് വെച്ചാൽ നമുക്ക് എപ്പം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരു നമുക്ക് നല്ലൊരു ഇതുണ്ടാവും, എന്ന് വെച്ചാൽ മനസ്സിനൊരു കോൺഫിഡൻസ് കിട്ടും ഫ്രിഡ്ജ് വൃത്തിയായിട്ടിരിക്കുന്ന ടൈമിൽ. അതുപോലെ ഈ ഒരു കവറിൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മളൊരു സാധനം കൊണ്ടുവന്നു, പിന്നെ ഒരു പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഇട്ട് വെച്ചു. അതിനുശേഷം രണ്ടാമത് യൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കളയാണ്ടിരിക്കുക. ഹരിതമിഷൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ സാധനങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വരുന്നവരെ കയ്യിൽ മാത്രം കൊടുക്കുക. പ്ലാസ്റ്റിക് കളയാണ്ടിരിക്കുക. നമ്മൾ അന്തരീക്ഷത്തിന്, നമ്മളെ ചുറ്റുപാടിനെ സംരക്ഷിക്കാനുള്ള ചുമതല നമുക്കാണ്. അതുകൊണ്ട് എല്ലാവരും നീറ്റായി ക്ലീനായി വീടും പരിസരവും സൂക്ഷിക്കുക. അപ്പം ഫ്രീസറും കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫ്രീസറിൽ ഇപ്പം തൽക്കാലം ഒന്നും വെക്കാനില്ല, അതുകൊണ്ട് ഫ്രീസർ അങ്ങനെ തന്നെ വെക്കുവാണ്. അപ്പം അതിനുശേഷം ഈ ഒരു തട്ടിൽ ലെഫ്റ്റ് ഓവർ ഫുഡ് വന്നത് എന്തെങ്കിലും ആണെങ്കിലോ വെക്കുക. അതിപ്പം ക്ലീൻ ചെയ്ത സമയത്തൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ തന്നെ. പിന്നെ ഇതിപ്പം പുട്ട് പൊടിച്ച് വെച്ചതാണ്, പുട്ട് പൊടിച്ച് വെച്ചതല്ല, പുട്ടിൻ്റെ പൊടിക്കായിട്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് 2 കുപ്പിയിലായിട്ട് നിറച്ച് വെച്ച് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. പുറത്ത് വെച്ച് കഴിഞ്ഞാലും വേഗം മോശമായി പോകും. അപ്പോൾ പച്ചക്കറീൻ്റെ ജസ്റ്റ് മേലെ, അതായത് പച്ചക്കറി ബോക്സിന് ജസ്റ്റ് മേലെയായിട്ടാണ് തക്കാളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെതായിട്ടുള്ള ഐസ്ക്രീമിൻ്റെ ബൗളെല്ലാം വെക്കുന്നത്. അപ്പോൾ ഡോറിൻ്റെ സൈഡിലോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ളത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ്. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് തീർന്നിട്ടുള്ളത്, അതാണ് ആ റാക്കിലേക്ക് വെക്കുന്നത്. അതുപോലെ തന്നെ ബിരിയാണീൻ്റെ ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ഇതെന്ന് പറയുന്നത് അപ്പക്കാരാണ്. അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ബാഡ് സ്മെല്ല് കളയാൻ പറ്റും നമുക്ക്. അപ്പം ബേ ലീഫ്, അതുപോലെ പട്ട, ഗ്രാമ്പൂ, പെരിഞ്ചീരകം, ഇതാണ് ഈ ഒരു റാക്കിനുള്ളിൽ. അത് 4 കൂടി കുത്തി നിറച്ചത് കൊണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചിട്ടാണുള്ളത്. അപ്പം പട്ട, ഗ്രാമ്പൂ, പെരിഞ്ചീരകമാണ് ഈ ഒരു റാക്കിൽ വെച്ചിട്ടുള്ളത്, ബിരിയാണിക്ക് വേണ്ട ഐറ്റംസ് എന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇപ്പം കുറച്ച് 2 ഫുഡ് കളറും, നമ്മളെ കായപ്പൊടി, ടൂത്ത് പീക്ക്, പിന്നെ 2 എസൻസ്, മാഗി ക്യൂബ്, അതുപോലെ തന്നെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അപ്പം മഞ്ഞപ്പൊടി ഉണ്ടാവില്ല, ആ കളർ ടൈഗറിൻ്റെ. ഇത് പുളിങ്കറി ഉണ്ടാക്കി വെച്ച് കുപ്പിയിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചോറിന് എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ സോസേജ്, പിന്നെ നമ്മൾ സോസേജുള്ള സോസസ്, പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ്, അതിൻ്റെ താഴെ ക്രീം ചീസ്, അതുപോലെ തന്നെ എന്താ പറയുക, ചീസിൻ്റെ
സ്ലൈസ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടികളാണ്, കൊക്കോ പൗഡർ, ബേക്കിംഗ് സോഡ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഈ ലാസ്റ്റ് റാക്കിലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ കരുതിയാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സമയം ചിലവാക്കിയതിന് വളരെയധികം നന്ദി. ഈ ഫ്രിഡ്ജ് പഴയതായതുകൊണ്ട് തന്നെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് തുരുമ്പ് വന്നിട്ടുണ്ട്, അതാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഉള്ളിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഒരു പാത്രം എന്ന് പറയുന്നത് ഫ്രിഡ്ജിന് മേലെയായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ബൗളിൽ കുറച്ച് ചെടിയെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം അടുക്കളയിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേങ്കിൽ വെള്ളം സ്പ്രേ ചെയ്യുകയോ വെള്ളം നനച്ചു കൊടുക്കാനുള്ള കാര്യമോ നമ്മൾ മറന്നു പോകാണ്ടിരുന്നാൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം ബൈ.